നമ്മുടെ ഇടവണ്ണ ആരോഗ്യ കൂട്ടായ്മയുടെ വാർഷിക നോമ്പ് തുറ അല്ലേ? നോമ്പ് തുറ അടിപൊളി അടിപൊളി പ്രിപ്പറേഷനിലാണ്. എന്താ കക്കരിക്ക, ഒന്നൊന്നര കക്കരിക്കാണല്ലോ. ഗംഭീര ഗംഭീര തയ്യാറെടുപ്പല്ലേ? ഗംഭീര തയ്യാറെടുപ്പിലാണ്. കൃഷികൾക്ക് നമ്മൾ തുടങ്ങണാണ് ഇവിടെ. അല്ല, നമ്മള് ബോസ് ഉള്ളപ്പോ ഞാൻ ക്ലാസ് എടുക്കണ്ടിനോ? അല്ല, നമ്മള് ബ്ലോഗ് ചെയ്യാം. ക്ലാസ് നിങ്ങളെല്ലാം പിന്നെ ക്ലാസ് എടുക്കാം, ബ്ലോഗ് ചെയ്യാം. ഇന്ന് മിക്കവാറിന്റെ കാര്യം പോയി. നിങ്ങളുള്ളതുകൊണ്ട് ബോസ് ജുംബയില്ലല്ലോ. നിങ്ങളെല്ലാം വേണ്ടേ? നിങ്ങളെന്നെ വേണ്ടേ? പൗഡർ